ഹലോ വെൽക്കം ടു പാർട്ട് ടു. ദേ വിഷ്ണു അച്ഛൻ ഇപ്പോഴും നിന്ന് മീൻ പിടിക്കാൻ കേട്ടോ. ഞാനിവിടെ നിന്ന് അത്യാവശ്യം വ്യൂ ഒക്കെ എൻജോയ് ചെയ്യണം. അത് ഫ്രണ്ടിലത്തെ വ്യൂ ഉണ്ടല്ലോ, എന്താ രസം. അത് കഴിഞ്ഞ് ഞാനും പോയി കുറച്ച് നേരം മീനൊക്കെ പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് കയറിയപ്പോഴാണ് ഹാർബർ ഫുൾ ആൾക്കാരാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ബോട്ടിൽ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇത്രയും ആൾ. അപ്പോൾ എന്താ നോക്കൂ, നമ്മുടെ ചന്ദ്രൻ കുഞ്ഞ് വന്നിട്ടുണ്ട്. ചന്ദ്രൻ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വിഷ്ണു അച്ഛൻ്റെ മിച്ചം വന്ന മീനെല്ലാം കടലിലേക്ക് കളഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കവർ ബോട്ടിലെല്ലാം എടുത്തുകൊണ്ട് കയറുന്നുണ്ട്. ഒരിക്കലും നമ്മൾ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് ബോട്ടിലും കാര്യങ്ങളൊന്നും കടലിലിട്ടിട്ട് പോകരുത്, എല്ലാം കൊണ്ടുപോകണം. അങ്ങനെ നടന്ന് ഹാർബറിൽ എത്തിയപ്പോഴത്തേക്കാണ് കേട്ടോ ഈ ഒരു അടിപൊളി വ്യൂ കണ്ടത്. നല്ല മിന്ന പോലെ ഉണ്ട്. നമ്മുടെ മെയിൻ അട്രാക്ഷൻ ആണ് കേട്ടോ ഫിഷിങ്ങിന് വരുമ്പോൾ ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പം എന്തേ ഇന്ന് കിട്ടിയ മീൻ ഇത്രയാണ് കേട്ടോ. അപ്പം എന്തേ കുറേ മീനൊക്കെ ഇപ്പോഴും ജീവനുണ്ട്. അപ്പോൾ ഇത്രയും മീനാണ് കേട്ടോ നമ്മൾ ഇന്ന് നിന്ന് പിടിച്ചത്. അതിനുശേഷം എന്തേ നമ്മുടെ വിഷ്ണു മച്ചാനുണ്ട്, ജോബി മച്ചാനുണ്ട്, ലോബി മച്ചാനുണ്ട്, എല്ലാവരും ഈക്വലായിട്ട് വീതിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തേ നമ്മളെ വീട്ടിൽ ചെന്ന് മീൻ വറുത്തിട്ടുണ്ട്, നമ്മുടെ സുന്ദരി ഇരിപ്പുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ.